ചിറയമുട്ടം ശ്രീ മഹാദേവന്റെ അനുഗ്രഹങ്ങൾ ഏറ്റുവാങ്ങി ശ്രീ മഹാദേവ സന്നിധിയിൽ നിന്ന് പ്രയാണം ആരംഭിച്ച ശ്രീ മഹാദേവി കാവടി സംഘം നേതൃത്വം നൽകുന്ന കാവടി ഘോഷയാത്ര ഇളങ്കാവിലമ്മയ്ക്ക് തിരുമുൽ കാഴ്ചയുമായി കാവടി ഘോഷയാത്ര ദേവീ സന്നിധിയിൽ എത്തിക്കഴിഞ്ഞിരിക്കുകയാണ്. പൂരപ്പറമ്പുകളിൽ ആനപ്രേമികളെ എന്നും ആവേശം കൊള്ളിച്ച പൂരപ്പറമ്പുകളുടെ രാജകുമാരൻ 2010 ഇത്തിത്താന ഗജമേളയിൽ ഗജരാജപട്ടം കരസ്ഥമാക്കിയ മംഗലാകുന്ന അയ്യപ്പനും ചാന്നാനേക്കാട് വിജയസുന്ദരം, ചാന്നാനേക്കാട് സൂര്യനാരായണൻ, ചാന്നാനേക്കാട് ശിവപ്രസാദ് എന്നീ ഗജരാജാക്കന്മാർ അകമ്പടി സേവിക്കുന്ന ശ്രീ മഹാദേവി കാവടി സംഘത്തിന്റെ കാവടി ഘോഷയാത്ര ഇളങ്കാവിലമ്മയുടെ തിരുസന്നിധിയിൽ എത്തിക്കഴിഞ്ഞിരിക്കുകയാണ്. മംഗലാകുന്ന അയ്യപ്പനും ചാന്നാനേക്കാട് വിജയസുന്ദരം, ചാന്നാനേക്കാട് സൂര്യനാരായണനും ശ്രീ മഹാദേവി കാവടി സംഘത്തിന്റെ കാവടി ഘോഷയാത്രയ്ക്ക് അകമ്പടി സേവിച്ചുകൊണ്ട് തെക്കൻ കേരളത്തിലെ ഏറ്റവും വലിയ